friends, welcome to Fatima Cookery. Hi, Assalamu Alaikum, welcome back. Innathe recipe, nammada pupsinte pastry enganeyanu അതിൻ്റെ ഓടൊപ്പം തന്നെ നമ്മുടെ എഗ് പപ്സാണ് അതിൽ തയ്യാറാക്കി കാണിക്കുന്നത്. ഈ ഒരു പേസ്ട്രി നമ്മൾ തയ്യാറാക്കിയാൽ എഗ് പപ്സ് എന്നല്ല സ്വീറ്റ് പപ്സ് എല്ലാ രീതിയിലുള്ള പപ്സും നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഈ പപ്സിൻ്റെ പേസ്ട്രി തയ്യാറാക്കാനാണ് ഇമ്പോർട്ടൻ്റ്. അതെങ്ങനെയാണെന്ന് നോക്കാം, അതിൻ്റെ സീക്രട്ട് റെസിപ്പീസൊക്കെ പറഞ്ഞുതരാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ഫാത്തിമ കുക്കറി ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എൻ്റെ അടുത്തിരിക്കുന്ന കുഞ്ഞു ബെല്ലൈക്കണിലും കൂടി ഓളും കൂടി കൊടുത്താലേ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അതിനാവശ്യമായിട്ട് ഞാൻ എലൈറ്റിൻ്റെ മൈദയാണ് എടുത്തിരിക്കുന്നത്. ഇതാണ് പപ്സിൻ്റെ മാർജറിൻ അഥവാ ഇതിന് ഉപയോഗിക്കാൻ പറ്റിയ ബട്ടറാണ്. ഇത് എല്ലാ കടകളിലും കിട്ടില്ല, നമ്മുടെ കേക്കിൻ്റെ ഐറ്റംസൊക്കെ വാങ്ങിക്കാൻ പറ്റിയ ഷോപ്പുകളിൽ കിട്ടും. എനിക്കിത് എവിടെ നിന്ന് കിട്ടിയിട്ടുള്ളതെന്ന് ഞാൻ ലാസ്റ്റിൽ ഡീറ്റെയിൽ പറഞ്ഞുതരാം. എന്നാൽ ശരി, നമ്മുടെ റെസിപ്പിയിൽ പോവാം. ഞാൻ 1/2 kg മൈദയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 25 g ഷുഗർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 25 g എന്ന് പറയുമ്പോൾ 4 teaspoon ആവും. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ കൂടെ തന്നെ 10 g സോൾട്ടും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഉപ്പ് കറക്റ്റായിട്ട് 10 g തന്നെ ചേർക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഡാൾഡ അല്ലെങ്കിൽ ബട്ടർ ഏതായാലും കുഴപ്പമില്ല, അതൊരു 25 g ഇതിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ല തണുത്ത വെള്ളം, ഫ്രിഡ്ജിലിരുന്ന് എടുക്കുന്ന നല്ല തണുത്ത വെള്ളമാണ് ഞാൻ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. വെള്ളവും കറക്റ്റ് മെഷർമെൻറ്റിൽ വേണം ആഡ് ചെയ്ത് കൊടുക്കാൻ. 250 ml ഒരു കപ്പ് വെള്ളമാണ് ഞാൻ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. 1/2 kg മാവിന് 1 cup വെള്ളം കറക്റ്റ് ആയിരിക്കും. അതിൻ്റെ കൂടെ തന്നെ 1 tablespoon കൂടുതൽ വരും. എന്തായാലും നമ്മൾ ഇതുപോലെ വരവി നോക്കാം. കൗണ്ടർ ടോപ്പിലിട്ടിട്ട് വേണം ഇതുപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് നല്ല സോഫ്റ്റായിട്ട് എടുക്കാൻ. ഒരുപാട് അങ്ങ് ലൂസാവാൻ പാടില്ല. ഇതാണ് മാവിൻ്റെ ഒരു പരുവം. നമ്മൾ വരവി കഴിഞ്ഞിട്ട് ഇതുപോലെ കൈ വെച്ച് തൊട്ട് നോക്കുമ്പോൾ ഉള്ളിലോട്ട് പോണത് റിവേഴ്സിൽ ഇങ്ങനെ വരണം. അതാണ് ഇതിൻ്റെ പരുവം. എന്നിട്ട് ബൗളിലോട്ട് വെച്ചിട്ട് നനഞ്ഞ ഒരു ടവൽ കൊണ്ട് ഇതുപോലെ കവർ ചെയ്ത് ഒരു 10 minutes റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. 10 minutes കഴിഞ്ഞിട്ട് നോക്കാം. ഈ 10 minutes സമയം കൊണ്ട് ഞാൻ ഇതിനുള്ള മസാല തയ്യാറാക്കി എടുക്കുകയാണ്. അതിനായിട്ട് ഒരു പാൻ ചൂടാക്കിയതിന് ശേഷം അതിലോട്ട് 1 teaspoon ഓയിൽ ഒഴിച്ച് കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ കൂടെ 1/2 teaspoon ജിഞ്ചറും ഗാർലിക്കും കൂടി ഇതുപോലെ നന്നായിട്ട് ചോപ്പ് ചെയ്തതോ അല്ലെങ്കിൽ പേസ്റ്റ് ചെയ്തതോ ഏതായാലും കുഴപ്പമില്ല. കൂടെ തന്നെ 1 പച്ചമുളകും കുറച്ച് കരിവേപ്പിലയും കൂടി ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അത് ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ തന്നെ അതിലോട്ട് 1 savala ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എല്ലാവർക്കും അറിയാം എഗ് പപ്സിൻ്റെ അകത്ത് 1 savala ഒരു ഫില്ലിംഗ് മാത്രമേ കാണുള്ളൂ, ഒരുപാട് അങ്ങ് മസാല ഒന്നും കാണില്ല. ആ 1 savala ചെറുതായിട്ട് വാടി വന്ന ഉടനെ തന്നെ അതിനാവശ്യത്തിനുള്ള ഉപ്പും ആഡ് ചെയ്തിട്ട് അതിലോടൊപ്പം 1/2 teaspoon ഗരം മസാല പൗഡറും 1/2 teaspoon മല്ലിപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് അതിലോട്ട് 1/4 teaspoon മുളക് പൊടി, ഒരുപാട് എരിവ് വേണ്ട, 1 പച്ചമുളകും ആഡ് ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കുക്ക് ചെയ്യാം. കൂടെ തന്നെ ഞാൻ 1/4 cup വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് സിമ്മിലിട്ടിട്ട് 5 minutes നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ആ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി 1 savala വെന്ത് വന്നിട്ടുണ്ട്, അതിനടുത്ത് മാറ്റാം. എഗ് പപ്സിൻ്റെ ഫില്ലിംഗ് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ജസ്റ്റ് 1 8 minutes മതിയാവും. ഞാൻ അതിനാവശ്യത്തിനുള്ള എഗ്ഗും കൂടി ബോയിൽ ചെയ്യാൻ വെച്ചിരിക്കുകയാണ്. ഈ സമയം കൊണ്ട് നമ്മുടെ മാർജറിൻ ഒന്ന് സോഫ്റ്റാക്കി എടുക്കാം. അത് ഇത്തിരി കുറച്ച് ഹാർഡായിട്ടാണ് ഇരിക്കുന്നത്. ഇത് ഫ്രിഡ്ജിലല്ല സൂക്ഷിക്കുന്നത്, പുറത്താണ്. എന്നാൽ പോലും അത് നല്ല ഹാർഡായിട്ടിരിക്കും. അതിനെ ഒന്ന് ഉടച്ചെടുക്കാം. ഏകദേശം 10 minutes കഴിഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഡോ റെസ്റ്റായി കിട്ടിയിട്ടുണ്ട്. അതിനെ ഇതുപോലെ കൗണ്ടർ ടോപ്പിൽ കുറച്ച് ഫ്ലോർ ഒന്ന് ഡസ്റ്റ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ പരത്തിയെടുക്കാം. നല്ല തിന്നായിട്ട് പരത്തിയെടുക്കണം. ഇതുപോലെ മാക്സിമം വലിപ്പത്തിൽ 1 rectangle ഷേപ്പിൽ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. സ്ക്വയറോ റെക്റ്റാങ്കിളോ അത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ പരത്താം. ഇത് ഇത്രയൊരു തിക്നെസ്സിലാണ് ഞാൻ പരത്തിയെടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്ത് നമ്മുടെ മാർജറിൻ ഒന്ന് കോട്ട് ചെയ്ത് കൊടുക്കാം. ഒരുപാട് അങ്ങ് പ്രസ് ചെയ്തങ്ങ് തേക്കരുത്. ഇതാ വിരൽ ഇതുപോലെ വെച്ചിട്ട് ഒന്ന് സോഫ്റ്റായിട്ട്
മുകളിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്താണ് കൊടുക്കുന്നത്. ഒരു ലെയറായിട്ടാണ് ഇത് കൊടുക്കുന്നത്. എല്ലായിടവും നന്നായിട്ടിത് തേച്ച് പിടിപ്പിക്കണം. എന്നാലേ നമ്മുടെ പഫ്സിന് ഒരുപാട് ലെയർ കിട്ടിയിട്ട് നല്ല സോഫ്റ്റ് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. ഈ ഒരു സ്റ്റെപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ആ മാവ് ഒന്ന് നീഡ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ഒന്ന് നീഡ് ചെയ്തെടുക്കണം. ഒരുപാട് വെള്ളം കൂടിപ്പോയാലും ഒരുപാട് ടൈറ്റായാലും നമ്മുടെ പഫ്സ് ശരിയാവില്ല. വളരെ ശ്രദ്ധിച്ച് വേണം ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ. ഇതുപോലെ ഞാൻ മാർജറിൻ ഫുള്ളായിട്ട് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒരു സാരി ഫോൾഡിങ്ങാണ് ഇത് ഞാൻ ചെയ്തെടുക്കുന്നത്. ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഫൈനലായിട്ട് വരുന്ന സൈഡ് ഒന്ന് ചെറുതായിട്ട് മടക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കണം. എന്നിട്ട് കുറച്ച് ഫ്ലോറും ഡസ്റ്റ് ചെയ്തതിന് ശേഷം കൗണ്ടർ ടോപ്പിൽ തന്നെ വീണ്ടും നനഞ്ഞ തുണി കൊണ്ട് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. എന്തായാലും ഈ ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം. എന്നാലേ അത് വീണ്ടും പരത്തിയെടുക്കാൻ എളുപ്പത്തിൽ കിട്ടുള്ളൂ. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, വീണ്ടും ഞാൻ പരത്തിയെടുക്കുകയാണ്. ശ്രദ്ധിച്ച് വേണം പരത്താൻ, ഒരുപാട് അങ്ങ് പ്രസ് ചെയ്യരുത്. ഇടയ്ക്ക് നമ്മുടെ മാർജറിൻ ഇരിക്കുന്നതുകൊണ്ട് എയർ ബബിൾസ് ഇതുപോലെ ഉണ്ടാവും. ഒന്ന് കറക്റ്റായിട്ട് നോക്കി റോൾ ചെയ്തെടുക്കണം. വളരെ പതിയെ ഒന്ന് റോൾ ചെയ്തെടുത്താൽ മതി, പെട്ടെന്നായി കിട്ടും. മാവ് പരുവമായിരുന്നാൽ നമുക്ക് പരത്തിയെടുക്കാൻ വളരെ എളുപ്പമായിരിക്കും. വീണ്ടും അതിൻ്റെ മുകളിൽ ഞാൻ ബാക്കിയിരിക്കുന്ന ഫുൾ മാർജറിനും ഇതുപോലെ കൈ കൊണ്ടൊന്ന് സോഫ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ പുറത്തൊന്ന് കോട്ട് ചെയ്യാണ്. 225 ഗ്രാം മസ്റ്റ് ആയിട്ട് അതിൽ ആഡ് ചെയ്ത് കൊടുക്കണം. 1/2 കിലോയ്ക്ക് 225 ഗ്രാം മാർജറിൻ എന്തായാലും വേണം. ഇത് നന്നായിട്ട് ഇതുപോലെ എല്ലായിടം ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ട് വരട്ടെ. എന്നിട്ട് വീണ്ടും അതുപോലെ തന്നെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. ഇതിൽ 2 ടൈപ്പിൽ ഞാൻ ഫോൾഡ് ചെയ്യുന്നുണ്ട്. ഒരു ടൈപ്പ് സാരി ഫോൾഡിംഗ് ആണ്. ഫൈനലായിട്ട് ഞാനൊരു ബുക്ക് ഫോൾഡിങ്ങും കൂടി കാണിക്കുന്നുണ്ട്. ഇതുപോലെ ഫുൾ മാർജറിനും ഇതുപോലെ തേച്ച് പിടിപ്പിക്കുകയാണ്. ഡാൾഡയേക്കാളും നല്ലത് മാർജറിനാണ്. പെർഫെക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഇത് തന്നെ എടുക്കണം. അതുപോലെ തന്നെ നമ്മൾ ബട്ടറിലും ചെയ്തെടുക്കാം. ബട്ടർ ആണെങ്കിൽ സെയിം ക്വാണ്ടിറ്റി തന്നെ ബട്ടറിലും ഇത് ചെയ്തെടുക്കാം. മാർജറിൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ബട്ടർ വേണമെങ്കിൽ ബട്ടറും യൂസ് ചെയ്യാം. എന്നിട്ട് ഇതുപോലെ വീണ്ടും ഒരു 10 മിനിറ്റ് നനഞ്ഞ തുണി കൊണ്ട് ഒന്ന് അടച്ചു വച്ചിരിക്കുകയാണ്. പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. വീണ്ടും ഇതൊന്ന് പരത്തിയെടുക്കാം. ഫ്ലോർ ഡസ്റ്റ് ചെയ്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് റോൾ ചെയ്ത് പരത്തിയെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ഫ്ലോർ ഒന്ന് ഡസ്റ്റ് ചെയ്ത് കൊടുത്താൽ നന്നായിട്ട് പരന്ന് നമുക്ക് നന്നായിട്ട് വലിഞ്ഞു വരും. എന്നിട്ട് ഇനി ബുക്ക് ഫോൾഡിംഗ് ആണ് ചെയ്യുന്നത്. ഈ സൈഡിൽ നിന്നും ആ സൈഡിൽ നിന്നും നേരെ പകുതി സെൻറ്ററിൽ വെച്ചിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് വീണ്ടും അതുപോലെ ഫോൾഡ് ചെയ്ത് വീണ്ടും ഒരു 10 മിനിറ്റ് കൂടി റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ടോട്ടൽ ഒരു 40 മിനിറ്റ്സ് ആണ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ ഞാൻ ബേക്കിംഗ് ട്രേ റെഡി ആക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇവിടെ ഒരാൾ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വന്നിരിക്കുകയാണ് ഓയിൽ ബ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫൈനലായിട്ടുള്ള റോളിംഗ് ആണ്. ഇതിലാണ് നമ്മുടെ പേസ്ട്രി കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ പോണത്. ഇതിന് എത്രയാണോ വലിപ്പം വേണം അതനുസരിച്ച് നമ്മൾ നന്നായിട്ട് ഇതുപോലെ ഒരു സൈഡിൽ നിന്ന് പ്രസ് ചെയ്ത് ഒന്ന് പരത്തി കൊടുക്കാം. ജസ്റ്റ് ഒന്ന് റോൾ ചെയ്താൽ മതി, ഒരുപാട് അങ്ങോട്ട് അമർത്തി പരത്തിയെടുക്കരുത്. ഇടയ്ക്ക് നമ്മുടെ ലെയറൊക്കെ നന്നായിട്ട് ഇരിക്കുന്നത് കൊണ്ട് തന്നെ എയർ ബബിൾസ് കാണും. ഞാൻ ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് നീക്കിയാണ് ഇതുപോലെ പരത്തിയെടുക്കുന്നത്. മാക്സിമം പരത്തിയെടുക്കണം. ഇതേതുപോലെ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. അതിനെ സൈഡൊക്കെ ഒന്ന് ഒതുക്കി കൊടുക്കാം. വേണമെങ്കിൽ പീസ കട്ടർ വെച്ചോ എന്തെങ്കിലും വെച്ച് ഇതൊന്ന് സൈഡൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ അങ്ങനെ ഒന്നും ചെയ്യണില്ല, വീട്ട് ആവശ്യത്തിനായതുകൊണ്ട് അങ്ങനെ ചെയ്യണില്ല. ഞാൻ നടുക്കൊരു എഗ്ഗിനെ വെച്ചിട്ടാണ് ഞാൻ ഇതിൻ്റെ സ്ക്വയർ ഷേപ്പ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മുടെ പേസ്ട്രി റെഡിയായി. ഈ ഒരു തിക്നെസ്സിൽ തന്നെ എടുക്കണം, എന്നാലേ നല്ല കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. ഞാൻ എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരട്ടെ. എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലിരുന്ന് ഒരെണ്ണം എടുത്ത് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലോട്ട്
കുറച്ച് വെള്ളം സ്പ്രെഡ് ചെയ്യാം. സാധാരണ നമ്മുടെ പച്ചവെള്ളം തന്നെ അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. നമ്മുടെ സവാള വഴറ്റിയ ഒരു ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലോട്ട് ഹാഫ് എഗ്ഗ് ഇതുപോലെ ബോയിൽ ചെയ്തത് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം ഈ എഡ്ജും രണ്ട് ഓപ്പോസിറ്റ് എഡ്ജസും ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. വളരെ പെട്ടെന്നൊന്ന് റെഡിയായി കിട്ടും. എന്നിട്ട് ഒരു എഗ്ഗ് എടുത്ത് ഇതുപോലെ ബീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതാണ്, എഗ് വാഷാണിത്. സാധാരണ ഒരു എഗ്ഗ് വേറെ ഒന്നും ആഡ് ചെയ്യണ്ട, അത് മാത്രം വെച്ചൊന്ന് വാഷ് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ ബേക്കിംഗ് ട്രെയിൽ ബാക്കിയുള്ളതെല്ലാം കൂടി തയ്യാറാക്കിയിട്ട് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഓവനിലും ഓവൻ ഇല്ലാതെയും ഞാനിത് തയ്യാറാക്കുന്നുണ്ട്. പ്രീഹീറ്റ് ചെയ്ത 220 ഡിഗ്രിയിൽ പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ 20 to 25 minutes ബേക്ക് ചെയ്യാൻ വയ്ക്കാം. അതുപോലെ തന്നെ ഇഡലി ചെമ്പിൽ വയ്ക്കുന്നതും 5 minutes സിമ്മറിലിട്ടിട്ട് ഒന്ന് പ്രീഹീറ്റ് ചെയ്തിട്ട് അതിലോട്ട് സിമ്മിൽ തന്നെ ഒരു 45 minutes വെച്ചാലേ നന്നായിട്ട് ബേക്കായി കിട്ടുള്ളൂ. ഞാൻ എന്തായാലും ഇതിൽ 20 minutes സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. 20 minutes കഴിഞ്ഞിട്ട് വീണ്ടും ഗോൾഡൻ ബ്രൗൺ ആയില്ല ഉണ്ടെങ്കിൽ ഒരു 10 minutes കൂടി വെച്ച് കൊടുക്കാം. ഇഡലി പാത്രത്തിൽ വയ്ക്കുമ്പോൾ അടിയിൽ ഒന്നും വേണ്ട, ഒരു സ്റ്റാൻഡ് മാത്രം വെച്ച് കൊടുത്താൽ മതി. വെള്ളമോ ഉപ്പോ ഒന്നും ആഡ് ചെയ്ത് കൊടുക്കരുത്. പ്ലെയിൻ ആയിട്ടുള്ള ഒരു ഇഡലി ചെമ്പിൽ ഒരു സ്റ്റാൻഡ് മാത്രം വെച്ച് കൊടുത്തിട്ട് വേണം വെച്ച് കൊടുക്കാൻ. ഇപ്പോൾ നമ്മുടെ 30 minutes ആയി എനിക്ക് ഓവനിൽ വെച്ചത്. എൻ്റെ ഓവൻ കുറച്ച് വലിപ്പമുള്ളതാണ്, അതുകൊണ്ടാണ് മാക്സിമം 220 ഡിഗ്രിയിൽ 25 മിനിറ്റ്സ് ആകുമ്പോൾ തന്നെ ചില ഓവനിലൊക്കെ ആയി കിട്ടും. എൻ്റേത് OTG ആണ്, അതുകൊണ്ടാണ് ഇങ്ങനെ. എന്തായാലും നമ്മുടെ പപ്സ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ലേയേഴ്സാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതുപോലെ തന്നെ കൈ തൊടുമ്പോൾ തന്നെ അതിൽ നിന്ന് പൊടിഞ്ഞ് വരുന്ന രീതിയിലാണ് ഇരിക്കുന്നത്. ഇവിടെ ടേസ്റ്റ് ചെയ്യാൻ മോള് വന്നിട്ടുണ്ട്. സൂപ്പറാണ്, നല്ല ടേസ്റ്റ് എന്നാണ് അവൾ പറയണത്. എന്തായാലും ഞാൻ അതിൻ്റെ ക്രിസ്പിനെസ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. സൂപ്പർ പെർഫെക്റ്റ് ആണ്. എനിക്ക് തന്നെ ഒരുപാട് നല്ല ഹാപ്പി ആയിരുന്നു ഇതിങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയപ്പോൾ. ഇതിനു മുമ്പൊക്കെ ഇതുപോലെ എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ലായിരുന്നു. ഈ റെസിപ്പി എനിക്ക് പറഞ്ഞു തന്നത് ഒരു ബേക്കറിയിൽ നിന്നാണ്. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ലാസ്റ്റ് ഫൈനലിൽ കൊടുത്തിട്ടുണ്ട്. 45 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് ഞാൻ ഇഡലി ചെമ്പിൽ വെച്ചിരുന്നതും കൂടി എടുക്കുകയാണ്. അതും പെർഫെക്റ്റ് ആണ്, നല്ലെണ്ണം കൈ തൊടുമ്പോൾ തന്നെ പൊടിഞ്ഞു വരുന്ന രീതിയാണ്. ഓവൻ ഇല്ലെങ്കിലും നമുക്കിത് ഇതുപോലെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്തിരിക്കുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്നൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു പെർഫെക്റ്റ് റെസിപ്പി എനിക്ക് കിട്ടാൻ കാരണം ബ്രദേഴ്സ് ക്ലാസിക് ബേക്കറിയാണ്. ഇത് പരവംകുന്നിലാണ് ഇരിക്കുന്നത്. ട്രിവാൻഡ്രത്തുള്ളവർക്ക് നാഷണൽ കോളേജൊക്കെ അറിയാമെങ്കിൽ അതിൻ്റെ നിയർ ബൈ ആയിട്ടാണ് ഇരിക്കുന്നത്. നല്ല നല്ല സ്നാക്സും ബർഗർ അതുപോലത്തെ ജ്യൂസ് ഐറ്റംസ് നല്ല സ്വീറ്റ്സൊക്കെ ഉള്ള ഒരു ബേക്കറിയാണ്. അതുപോലെ തന്നെ നല്ല നല്ല കേക്ക്സ് ബേക്കറിയിലുള്ള എല്ലാ ഐറ്റംസും അത്യാവശ്യം നല്ല സ്വീറ്റ്സൊക്കെ ഉള്ള ഒരു ബേക്കറിയാണ്. എന്തായാലും നിങ്ങൾ ട്രിവാൻഡ്രത്താണെങ്കിൽ ഒന്ന് പരവംകുന്ന് നാഷണൽ കോളേജിൻ്റെ അടുത്തായിട്ട് വരും ഈ ബേക്കറി, നിങ്ങളൊന്ന് കയറി നോക്കുക. ഞാനിതുപോലെ യൂട്യൂബ് വീഡിയോയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് കറക്റ്റ് റെസിപ്പി അവിടെ നിന്ന് പറഞ്ഞു തന്നത്. എന്തായാലും ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് വരും വരയ്ക്കും താങ്ക് യു, അസ്സലാമു അലൈക്കും. Thanks for watching. Please subscribe my channel. Click bell icon. Select all, like, comment and share.